ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഇത് മേഘമലയിലെ സുപ്രഭാതമാണ്. ഇന്നലെ രാത്രി കണ്ട പോലെ തന്നെ നല്ല മൂടൽമഞ്ഞാണ്. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. നമുക്ക് സൂര്യൻ വരുന്നൊന്നും കാണാൻ ഒരു നിവൃത്തിയില്ല. ഇത് തൊട്ടടുത്തേക്കുന്ന ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇന്നലെ നമ്മൾ സർപ്രൈസ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് രാവിലെ ഒരു 6 മണിക്ക് മുകളിലേക്ക് 10-15 കിലോമീറ്റർ മുകളിലേക്ക് പോകുന്ന ഒരു ബസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ റോഡ് ഒരു 6-7 കിലോമീറ്റർ അപ്പുറം റോഡ് ബ്ലോക്ക് ആയത് കാരണം ബസ് പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് മേഘമലയിലെ സുപ്രഭാതങ്ങൾ എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിക്കുകയാണ്. നമുക്കത് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നോക്കാം. ഇത് ഇവിടുത്തെ ഒരു മാരിയമ്മൻ ക്ഷേത്രമാണ്. സത്യം പറഞ്ഞാൽ ഊട്ടിയെയും മൂന്നാറിനെയും ഒക്കെ കവച്ചു വയ്ക്കുന്ന ഒരു കാഴ്ച ഭംഗിയുള്ള സ്ഥലമാണ്. അധികം ആളുകൾ കയറി ഇറങ്ങി ഇവിടെ മലിനപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും ഇതൊരു കന്യകയായ സ്പോട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അധികം കെട്ടിടങ്ങളില്ല. ഈ എസ്റ്റേറ്റിൽ താമസിക്കുന്ന ആൾക്കാർ ചെറിയ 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 വീടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. വലിയ കെട്ടിടങ്ങളില്ല. നമുക്കൊരു വലിയൊരു അനുഭവമാണ് ഈ കാഴ്ചകൾ കാണുമ്പോൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ എസ്റ്റേറ്റില് തൊഴിലാളി താമസിക്കുന്ന വീടുകളാണ്, ക്വാർട്ടേഴ്സുകളാണ്. ഇവിടുത്തെ ഒരു റോമൻ ക്രിസ്ത്യൻ ചർച്ചാണ്. വളരെ ചെറുതാണ്. ഈ ഭാഗത്താണ് മേഘമലയിൽ 1-2 കടകളുള്ളത്. ഈ ഭാഗത്താണ്. വളരെയധികം സാധനങ്ങളൊന്നും കിട്ടില്ല. അത്യാവശ്യമുള്ള ചെറിയ കടകളാണുള്ളത്. ഇവിടെ അത്യാവശ്യം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ വളരെയധികം ഉണ്ട്. ഇന്നലെയൊക്കെ മഴ പെയ്തതിന്റെ കുറച്ച് വെള്ളമുണ്ട്. ഇപ്പൊ എസ്റ്റേറ്റുകൾ മാറിയിട്ട് ഏകദേശം ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് ഇവിടെ കുറെ ചെല്ലുമ്പോ ഒരു 3-4 കിലോമീറ്റർ ഹൈവേസ് എന്നൊരു ഡാമുണ്ട്. ആ ഡാമിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ രാവിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമാണ് എത്ര നേരത്തെ നമ്മൾ ഇറങ്ങിയത്. ഏകദേശം ഒരു 6 മണി കഴിഞ്ഞു. ഇപ്പോ ഇത് ഹൈവേസ് ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആണ്. ഇവിടെ മുതൽ ഏകദേശം അങ്ങോട്ട് ഡാമിന്റെ ഭാഗങ്ങൾ തുടങ്ങുകയാണ്. മറുവശത്ത് നല്ല തിക്കായ ഫോറസ്റ്റ് കാണാം. ഇതാണ് ഹൈവേസ് ഡാം. ഇവിടുത്തെ ഒരു വെള്ളം സംഭരിച്ചിരുന്ന ചെറിയൊരു ഡാമാണ്. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് ഈ ഭാഗത്ത് നമ്മൾ നിൽക്കുമ്പോൾ. ഇതിന്റെ ക്യാച്ച്മെന്റ് ഏരിയ പറയുന്നത് 3.1 കിലോമീറ്റർ ആണ്. ആഹാ, എന്തു മനോഹരം! ഇതേപ്പറ്റി പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. കണ്ട് അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത്ര സുന്ദരമായൊരു സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഹൈവേസ് ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആണ്. പ്രഭാതത്തിലെ ഈ കാഴ്ച മറ്റു സമയത്തിനേക്കാൾ വളരെ ഡിഫറന്റ് ആണ്. മനസ്സിലെന്താന്ന് പറയാൻ വയ്യപ്പോ. അത്ര സന്തോഷം തോന്നുന്നു ഇത് കണ്ടിട്ട്. ഇത് ഡാമിന്റെ കീഴ്ഭാഗമാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ ബസ്. 2 ബസ്സാണ്. 2 സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സാണ് ഉള്ളത്. മണലാറ് ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്. പക്ഷെ അവിടെ ഇടയ്ക്ക് മണ്ണിടിഞ്ഞ് റോഡ് ബ്ലോക്ക് ആയതാണ് ബസ് പോകുന്നില്ല. ഞങ്ങൾക്കും അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇനിയും നമുക്കിവിടെ വരും. ഈ ഏരിയയിലെല്ലാം നമ്മൾ ഒന്നുകൂടെ കാണും. ഈ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ ബസ്സിൽ പോവുകയും ചെയ്യും. ബസ്സിൽ കയറാൻ രാവിലെ തന്നെ നിറയെ ആൾക്കാരുണ്ട്. ഇവിടെ ഒരു ചിന്ന ചായക്കടയുണ്ട്. ചായക്കട കയറി മോഹൻലാൽ പറഞ്ഞ ചേട്ടാ 2 ചള. ടീ 3 ടീ.
கூறப்படும் என்றும் 26ஆம் தேதி மதியம் 7 மணியுடன் மக்கள் தரிசனத்திற்கு அனுமதிக்கப்படுவார்கள் என்றும் தெலங்கானாவில் என்கவுண்டரில் 4 பேர் சுட்டுக் கொல்லப்பட்ட இடத்தை தேசிய மனித உரிமை ஆணைய குழு வெளியில் கொண்ட வழக்கில் கைது செய்யப்பட்ட 4 പേർ വെള്ളിക്കിഴமை அதிகாலை മലയാളികൾ അധികം അറിഞ്ഞിട്ടില്ലാത്ത വന്നു പോയിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് മേഘമല. ഇത്ര ഭംഗിയുള്ള സ്ഥലം ഇത് വളരെ അകലെയല്ല. എറണാകുളത്ത് നിന്ന് ഒരു 230-250 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമുള്ള ഒരു സ്ഥലമാണ് മേഘമല. ഇത്ര മനോഹരമായ സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ മൂന്നാർ ഒക്കെ നശിച്ചുപോയ സ്ഥലമാണ് ഇപ്പൊ മൂന്നാർ. ഇവിടെ വിർജിനായിട്ടുള്ള ഒരു പ്രകൃതിയും അതിന്റെ ഭംഗിയും എല്ലാം ആസ്വദിക്കുന്നത് തീർച്ചയായിട്ടും മേഘമല വരണ്ട് തന്നെയാണ്. ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്, ഹൈവേസ് ഗാർഡൻ ഹോസ്പിറ്റൽ. ചെറിയ ഹോസ്പിറ്റലാണ്. എന്തും മനോഹരം. ഇത്ര നാള് നമ്മൾ പല നാടുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്ര ഭംഗിയായിട്ടുള്ള ഇത്ര മനോഹരമായ സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ എന്തിനാണ് വെറുതെ കാശൊക്കെ മുടക്കി അന്യനാടുകളൊക്കെ പോയി ഇതുപോലത്തെ ഒരു സ്വർഗം നമ്മുടെ അടുത്തുള്ളപ്പോ എന്തിനും നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുന്നു? ഇത് കാണാതെ വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല. 100% ഞാൻ പ്രിഫർ ചെയ്യുന്നു മേഘമല. കണ്ടിരിക്കേണ്ട ഒരു നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണെന്ന് ഞാൻ പ്രിഫർ ചെയ്യുകയാണ്. എല്ലാവരും ഇവിടെ വന്നു പോയാൽ ഒരു നഷ്ടവും നമുക്ക് അതിൻ്റെ പറയാനില്ല. അത്രമാത്രം ഗംഭീര ഒരു ഡെസ്റ്റിനേഷനാണ് മേഘമല. ഇവിടെ ഈ നല്ല റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. നമ്മുടെ സാധാരണ കാറുകൾ ഇനി അങ്ങോട്ട് പോവില്ല. ഓഫ് റോഡ് വെഹിക്കിൾസേ അങ്ങോട്ട് പോവുള്ളൂ. ബസ് അങ്ങോട്ട് പോകും. പക്ഷേ ബസ് ഇപ്പൊ പോകാൻ പറ്റാത്ത രീതിയിൽ എവിടെ എന്തോ പ്രശ്നം മണ്ണിടിഞ്ഞ ബസ് പോകുന്നില്ല. പക്ഷേ ഈ കിടക്കുന്ന വണ്ടി ഇങ്ങനത്തെ സുമോ വാഹനങ്ങളാണ് ഇവര് അവിടെ നിന്ന് നമ്മളെ കൊണ്ടുപോയി. ഏകദേശം 17 കിലോമീറ്ററാണ് ഇതിന്റെ എൻഡ്. മഹാരാജമട്ട് നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി കാഴ്ചകൾ കാണാം. ഇപ്പോൾ നല്ല മഞ്ഞാണ്. ഒരു 10 മണിക്ക് കഴിഞ്ഞ ശേഷം നല്ല വ്യൂ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. 2000 രൂപയാണ് ഈ വണ്ടിക്ക്. ഈ വണ്ടി അവിടെ കൊണ്ടുവന്നാൽ 2000 രൂപ ഇവര് വാങ്ങിക്കും. ഒരു സുമോയിലൊരു 5-8-9 പേർക്ക് കയറാം. ഇവിടുന്ന് ഏകദേശം ഒരു 45 മിനിറ്റ് യാത്രയുണ്ട് അങ്ങോട്ട് ഈ മഹാരാജമട്ട് വരെ. അതിന്റെ ഇടയ്ക്ക് കുറെ എസ്റ്റേറ്റുകളുണ്ട്. മിക്കവാറും ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. മിക്ക ദിവസങ്ങളും ഇവിടെ രാത്രി ആന ഉണ്ടാവും. ചിലപ്പോൾ പകലും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത് ഹൈവേസ് ഡാമിന്റെ എൻഡ് പോർഷനാണ്. പക്ഷെ ഈ ഡാമിൽ നിന്ന് ഒരു തുരങ്കപ്പാത വേറെ കുറച്ച് അപ്പുറം നമ്മൾ പോകുന്ന വഴിക്ക് മഹാരാജമട്ടിലേക്ക് പോകുന്ന വഴിക്ക് വേറൊരു ഡാമുണ്ട്. അങ്ങനെയൊക്കെ പൈപ്പ് വഴി വെള്ളം പോകുന്ന സ്ഥലം കൂടിയാണ്. അപ്പോ എനിക്ക് പറയാനുള്ള കാര്യം, വളരെ മനോഹരമായ സ്ഥലമാണ് ഈ മേഘമലയും അതിനോട് ചുറ്റുമുള്ള. നമുക്കിവിടെ ഭംഗിയുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എവിടെ നോക്കിയാലും ഭംഗിയാണ്. അപ്പൊ അത് എല്ലാവർക്കും ഇവിടെ വരണം, കാണണം. ഒരു അനുഭവമാണ്. ഈ അനുഭവം നമ്മൾ അനുഭവിച്ചു തന്നെ അറിയണം. അപ്പൊ ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് അതിന്റെ ഫീൽ കിട്ടണമെന്നില്ല. നമ്മളിവിടെ വന്ന് കണ്ട് അനുഭവിച്ചറിയുക. ഇത് മേഘമല ടൗൺ പഞ്ചായത്തിന്റെ ഉടമസ്ഥയുള്ള ലോഡ്ജാണ്. സർക്കാർ ബിൽഡിംഗ്. 12 റൂമുണ്ട്. ഇവര് പറഞ്ഞ റേറ്റ് എന്ന് വെച്ചാൽ 1000 രൂപ ടാക്സും. അപ്പൊ 1120 രൂപ ആണ് ഇതിന് റേറ്റ് വരുന്നത്. കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു ലോഡ്ജാണ്. ഫോണിൽ ബുക്ക് ചെയ്യാൻ പറ്റും. ഫോൺ നമ്പർ വേണ്ടി നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. റൂമൊന്ന് ജസ്റ്റ് കയറി കാണാൻ. ഇപ്പൊ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പൊ ഒരു പാർട്ടി താമസിക്കുന്ന റൂമാണ് നമ്മൾ കയറി എടുത്തത്. അവിടെ ഓപ്പൺ ചെയ്ത് തരുന്നത്. പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ തടാകത്തിന് സൈഡിലാണ്. മനോഹരമായ ലൊക്കേഷനാണ്. ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു സ്ഥലം എന്ന് പറയാം.
ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച കുബേന്ദ്രൻ ഹോം സ്റ്റേ. ഒരു 19 ഏക്കറിൽ വരുന്ന ഒരു ഹോം സ്റ്റേ ആണ്. ഇവിടുത്തെ നിലയിൽ ലഭ്യമായ സൗകര്യങ്ങൾ വെച്ചിട്ട് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തതെന്ന് പറയാൻ പറ്റും. 3500 രൂപയാണ് ഞങ്ങൾ 4 പേർക്ക് താമസിക്കുന്ന 3500 രൂപ അവർ വാങ്ങിച്ചത്. വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ നമ്പറൊക്കെ നമ്മൾ ഇതിന്റെ കൂടെ തരുന്നതായിരിക്കും. ഈ ഹോം സ്റ്റേയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിനോട് വളരെ ചേർന്ന്, ഈ ഹോം സ്റ്റേയുടെ ചേർന്ന് തന്നെ ഒരു വെള്ളച്ചാട്ടം പോകുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ രാവിലെ കുളിച്ചതൊക്കെ. തണുപ്പെന്ന് പറഞ്ഞാൽ അതിഗംഭീര തണുപ്പാണ്. എന്നാലും കുളിച്ചു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫീലാണത്. തീർച്ചയായിട്ടും താഴേക്ക് ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ തെന്നലുള്ള സ്ഥലമാണ്. അധികം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതാണ് മേഘമല വ്യൂ പോയിന്റ്. എന്ത് ഭംഗിയാ താഴേക്കുള്ള കാഴ്ച. ക്യാമറയിൽ ഇത്രയൊക്കെ കിട്ടുന്നുള്ളൂ, പക്ഷെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ കാണുന്നു. ഇത് ഇവിടുത്തെ ഒരു ഹോം സ്റ്റേ ആണ്, അയ്യപ്പൻ മേഘമലൈ ഹോം സ്റ്റേ. ഇതിലെ നമ്പറൊക്കെ കാണാം. ആവശ്യക്കാരനെ ഇതിന്റെ അത് വിളിച്ചാൽ കിട്ടും. നമ്മള് മേഘമലയിൽ താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന താഴ്വര ദൃശ്യങ്ങളാണ്. എല്ലാം കൃഷിത്തോട്ടങ്ങളെ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ചിന്നമണ്ണൂർ കഴിഞ്ഞു. തിരിച്ചു പോരുന്ന വഴിയാണ്. ചിന്നമണ്ണൂർ കഴിഞ്ഞ് ചുരുളി വാട്ടർഫോൾസ് അവിടെ കയറിയിട്ടാണ് പോകുന്നത്. ചിന്നമണ്ണൂരിൽ നിന്ന് തിരിഞ്ഞ റൂട്ടാണ് ചുരുളി വാട്ടർഫോൾസിലേക്ക്. ഏകദേശം 20 കിലോമീറ്റർ. ചിന്നമണ്ണൂരിൽ നിന്ന് 20 കിലോമീറ്ററാണ് ചുരുളി ഫോൾസിലേക്കുള്ളത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിന്റെ തനത് ഗ്രാമീണ വഴികളിലൂടെ, അതിഭംഗിയുള്ള ഗ്രാമീണ വഴികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുളി ഫോൾസിന്റെ അവിടെ ഗേറ്റിംഗ് എന്നൊരു ബസ്സുണ്ട്. അവരുടെ ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയിട്ടാണ് ഇപ്പൊ ഫോൾസിലേക്ക് പോകുന്നത്. ഗേറ്റിന്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നു. 10 രൂപ എടുത്ത് ബസ്സിൽ പോവുകയാണ്. അതുപോലെ പണക്കാരായ കുറച്ച് ആൾക്കാർ മാത്രമേ ബസ്സിലുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ നടക്കുവാണ്. കാര്യം ബസ്സിൽ വന്ന് ഇറങ്ങിയെങ്കിലും ഇനിയും കുറച്ചുകൂടെ നടക്കണം. ചുരുളി ഫോൾസ് മേഘമല റേഞ്ചിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച് വരുന്ന നദിയിൽപ്പെട്ട വെള്ളച്ചാട്ടമാണ്. ഇവിടെ അത്യാവശ്യം ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
തമിഴ്നാട് വിടാൻ പോകുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എന്റെ യൂട്യൂബ് ചാനൽ ഫോളോ മീഡിയ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടാതെ ഫേസ്ബുക്ക് പേജ് അതും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക.